കൃഷ്ണഗാഥ ഭാഗം ഒന്ന് രണ്ട് പൂതനാമോക്ഷം നാഗികൾ നേരൊത്ത ഗോപന്മാരെല്ലാവർക്കും നാഥനായി നന്നായി നിന്ന നന്ദൻ സന്തതിയില്ലാഞ്ഞു സന്തതം വെന്തുവെന്തര ചിന്തയും പൂണ്ടകാലം അത്ഭുതകാന്തി കലർന്നൊരു ജയക്കു ഗർഭവും ഉണ്ടായി വന്നുകൂടി എന്നതു കണ്ടിട്ടു നിന്നൊരു നന്ദം താൻ വന്നേഴും നീടുന്ന മോദത്താലേ പ്രാശ്നികന്മാരോടു ചോദിച്ച നേരത്തു പ്രാശ്നികന്മാരിൽ ഒരുത്തൻ ചൊന്നാൻ ഇന്നിവൾ തന്നോടെ ഗർഭത്തിൽ നിന്നതോ കന്യക എന്നതോ നിർണയിച്ചു അന്യനായുള്ളവൻ ചൊല്ലി നിന്നിടിനാൻ കന്യക എന്നവൻ ചൊന്ന നേരം തേമ്പാതകാന്തി കലർന്നു നിന്നിടുന്നോരപ്പൈതൽ ഉണ്ടാമിപ്പെറ്റിലിപ്പോൾ കാണുന്ന നേരത്തു കന്യകയല്ലെന്നും ആണെന്നുമുള്ളതു നിർണയിച്ചു അന്യനായുള്ളവൻ ചൊല്ലി നിന്നിടിനാൻ പിന്നെയും നിന്നു വിചാരിച്ചുടൻ ഇങ്ങനെയല്ലെന്നുടെ ശാസ്ത്രം ഞാൻ എന്നുമേ തിണ്ടുന്നോ നല്ല മേലിൽ വൈവോരുൾ കൊണ്ടവൻ നേരിട്ട നേരത്തു വൈവോടു ചൊല്ലിനാൻ നിന്നോരന്യൻ ചെമ്പല്ല വാങ്കീതൻ നൽവിള്ളയായതോ പെമ്പിള്ള എന്നതും ചേരുമല്ലോ മാവാർന്ന കാന്തീതൻ കമ്പായി നിന്നുള്ളോരപ്പൈതലെന്നതും ചേരുമത്രേ ഇങ്ങനെയുള്ളൊരു സംഗതീചരായെന്നങ്ങനെ നന്ദി ഞാൻ മൗനമാണ്ടോ എന്നോട് ചിന്തിതന്മാരുമേ കാണാലോ എന്നുണ്ടു ദൈവത്തിനെന്നതത്രേ പ്രാശ്നികന്മാരായ ഞങ്ങളിന്നെല്ലാരും പ്രാകൃതരായി ചമഞ്ഞുതെന്നാൽ വന്നതു കണ്ടിട്ടു നിർണയിച്ചിടുന്നു നാമെന്ന തോർച്ചയിൽ ചേർച്ചയുള്ളു നന്ദനോടിങ്ങനെ ചൊന്നവരെല്ലാം താൻ മന്ദിരം നോക്കി നടന്നാർ പിന്നെ നന്മയെ നൽകണം ദൈവമേ എന്നങ്ങോ നന്ദനും പ്രാർത്ഥിച്ചു നിന്ന കാലം മാസങ്ങൾ പോന്നു തികഞ്ഞു തന്മാനിനിക്കാസന്നം ആയി വന്നു സുതികാലം പാതിര നേരത്തു പരാതേ പെറ്റാള പാധോജലോചന പൈതൽ തന്നെ സൂതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടവൾ കാതരയായി നോറുങ്ങു നേരം ചാരിക്കിടന്നങ്ങുണർന്നോരു നേരത്തു ചരത്തു നോക്കി നാൻ മന്ദമപ്പോൾ
കോമളനായ കുമാരനെ കണായി കാർമുകിൽ കാമിക്കും ഗാന്ധിയുമായി ആണെന്നു നിർണയിച്ചാനന്ദം പുണുന്നോരണവിലോചനൻ മാരെന്നപ്പോൾ നന്ദനു നല്ലൊരു കച്ചയായി നൽകിനാർ നന്ദനുണ്ടായിതെന്നിങ്ങനെ ചിന്തയെ പൂണ്ടൊരു നന്ദം താനന്നപ്പോൾ അന്തമില്ലാതൊരു സന്തോഷത്താൽ ചേലകൾ നല്ലവ നൽകി നിന്നിടീനാൻ ബാലക ജന്മത്തെ ചൊന്നോർക്കെല്ലാം പിന്നെയും പിന്നെയും ചൊല്ലുവീനെന്നോടു നന്ദനെന്നുള്ള നാമമിന്നും അഞ്ചാതെ ചെഞ്ചമ്മേ പിന്നെയും പിന്നെയും എൻ ജെ വി രണ്ടും കൂളുർക്കും വണ്ണം ഇങ്ങനെ ചൊല്ലിട്ടു പിന്നെയും ചെന്നോർക്കും അങ്ങാതെ ചേലകൾ നൽകി നിന്നാൻ പാരാതെ ചെന്നങ്ങു പൈതലെ കണ്ടിട്ടു നീരാടി പൊന്നിങ്ങോ വന്നു പിന്നെ ആരണ്ണാർ ചൊല്ലാലെ ജതകർമ്മത്തെയും ആചരിച്ചിടിനാദരവിൽ ദാനങ്ങൾ കൊണ്ടവൻ വനവർ ശകിക്കൂ നാണത്തെ പൂകിച്ചാൻ മാനസത്തിൽ നന്ദനു നല്ലൊരു നന്ദനുണ്ടായിതെന്നൊരു വാർത്ത പരന്നുതെങ്ങും വേർഭാഗി നിന്നൊരു വെളിച്ചയെ പൂണ്ടുള്ള ഗോപാലന്മാരെല്ലാം വന്നു പിന്നെ ബാലകനുണ്ടായ മോദത്തെ പൂണ്ടിട്ടു ചാല കളിച്ചു പൊളച്ചു നിന്നാർ ആച്ചിമാരെല്ലാരും കാഴ്ചയുമായിട്ടു പാച്ചിൽ തുടങ്ങിനാർ പരമപ്പോൾ ബാലകൻ തന്നോടെ അനനം കണ്ടിട്ടു ചാല മുകർന്നു പുണർന്നു നിന്നാർ സന്തോഷം പൂണ്ടു തഴച്ചു നിന്നിടിനാർ ബന്ധുക്കളായുള്ള ലോകരെല്ലാം ഗോഷ്ടികൾ കൊലുന്ന ഗോവന്മാർ ചുഴുറ്റു വാട്ടമാകുന്നുള്ള ഗോഷ്ടം തന്നിൽ വത്സലനായൊരു വത്സനുണ്ടാകയാൽ ഉത്സവം കൊണ്ടു നിറഞ്ഞുതെങ്ങും അന്നോ തുടങ്ങി വീളങ്ങുമന്നന്തൻ്റെ സുന്ദരം ആയുള്ള മന്ദിരത്തിൽ ചെന്നു തുടങ്ങിനാർ ചന്ദാരിൽ മങ്കയും ചെമ്മു വരുന്ന നാളെന്നു ന്യായം യജ്ഞങ്ങൾ കൂടാതെ ഗേഹങ്ങളെല്ലാമേ രത്നങ്ങൾ കൊണ്ടു നിറഞ്ഞു കൂടി ഗോക്കൾ ദന്തിന്മയെ പാർക്കുന്നതകിലോ വാക്കുകൊണ്ടേതും വാചിച്ചുകൂടാ കന്നും കീടങ്ങളും അന്നു തുടങ്ങിയ മന്ദിരം തന്നിൽ നിറഞ്ഞൊഴിഞ്ഞു മാന്യങ്ങളായിട്ടു മറ്റുള്ളതെല്ലാമേ ധാന്യത്തിൻ പുരവും ഔവണ്ണാമേ
ഇങ്ങനെ എല്ലാരും പൊങ്ങി നിന്നിടുന്ന മംഗല്യം ആണ്ടുവസിക്കും കാലം കൽപ്പിച്ചു നിന്നകരത്തെയ കംസനായൊപ്പിച്ചു പോരേണം എന്നു നന്ദി യാതനായി മെവീന നായന്മാർക്കെല്ലാവർക്കും നാഥനായി നിന്നൊരു നന്ദനപ്പോൾ പാരാതെ ചെന്നു കരത്തെയും നൽകിയിട്ടു പോരുവാൻ ഇങ്ങോ തുടങ്ങും നേരം അനകുന്തുവീതനറിഞ്ഞിട്ടങ്ങോ മാനിച്ചു ചെന്നവൻ ചരത്തപ്പോൾ പ്രേമത്തെ തുകുന്നതു മൊഴി കൊണ്ടുടൻ വാർമെത്തു മാറു പറഞ്ഞു നിന്നാൻ നന്ദനും ചൊല്ലിനാനെന്നതു കേട്ടവൻ വന്നതു കൊണ്ടുള്ള സന്തോഷത്താൽ കാണേണമെന്നു ഞാൻ കാമിച്ച നേരത്തു കാണായി വന്നതും ഭാഗ്യമല്ലോ പണ്ടു കഴിഞ്ഞുള്ള ദിനങ്ങൾ ഓർക്കുമ്പോൾ ഇണ്ടലുണ്ടാകുന്നു പരമുള്ളിൽ എത്രയുമേറ്റം കോതിച്ചു നിന്നല്ലോ തൻ പുത്രനെ കാണുന്നു ലോകരെല്ലാം അങ്ങനെയുണ്ടായ പുത്രരെയല്ലോ ഈ മംഗലം വേരറ്റ ഭാവി കംസൻ പാരാതെ ചെന്നു പീറന്നങ്ങോ വീഴുമ്പോൾ പറമേൽ തല്ലിക്കഴിച്ചു കൂട്ടി നാളെയുമുണ്ടാമിപ്പൈതങ്ങളെന്നുള്ളോരാശയെ കോലേണ്ടായെന്നു വന്നോ ഉണ്ടാകുന്നകിലി കണ്ടൊരു കംസനോ പണ്ടേ വന്നല്ലോതാനെന്തു കാര്യം പിന്നെ പിറന്നൊരു കന്യകയുണ്ടായിതെന്നതും അങ്ങനെ പോയിതായി വന്നു വന്നിടുന്നതെല്ലാമേ കൺമൂന്നാം ഒന്നിനും ഖേദിയായി എന്നേ വേണ്ടു എന്നതു കേട്ടുള്ളോരനകുന്തുവി പിന്നെയും ചൊന്നാനം നന്ദനോടായി ശാശ്വത വക്കുകളാശ്രയിച്ചിടുന്നോരീശ്വരൻ തന്നോടെ ലീല എന്നേ വന്നതു വന്നതു നിർണയിച്ചിങ്ങനെ മന്നിടം ചേരുന്നു തിന്നിന്നു ഞാൻ രോഹിണി സുനുവാമെന്നോടെ നന്ദനൻ ദ്രോഹവും കൂടാതെ മേവുന്നെന്നോ എന്നോടെ ജീവിതം നിന്നോടെ കയ്യിലും എന്നതോ ചൊല്ലേണ്ടതില്ലയല്ലോ പുത്രനില്ലകയാലത്തലേ പൂണ്ടു നിൻ പുത്രനുണ്ടായതു കേൾക്കയാലേ സന്താപം വന്നുള്ളതെല്ലാമേ പോയിട്ടു സന്തോഷം പെയ്യുന്നു മനസത്തിൽ പമ്പേറു മമ്പിനാൽ നിൻ പൈതൽ തന്നെ ഞാൻ എൻ പൈതൽ എന്നതു ചിന്തിക്കുന്നു എൻ പൈതലുണ്ടായ സന്തോഷമെല്ലാമിൻ പൈതൽ മൂലമിന്നുണ്ടായല്ലോ അങ്ങനെയാകതു നമ്മിലിന്നോർക്കുമ്പോൾ മംഗലം ആകെന്നതല്ലോ വേണ്ടു
காரியமெல்லாமே புரிச்சுதாயல்லோ வராதே புகை நம் கோகுலத்தில் வம்போடுமென்மேலே தப்பிடுமல்லுண்டம்பாடி தன்னில் வருந்தோதிப்போள் എന്നതിൻമുമ്പിലേ ചെന്നങ്ങോ കൊള്ളേണം നന്ദനം തന്നെയും സൂക്ഷിക്കേണം എന്നതു കേട്ടോരു നന്ദനോ മന്നേരം നന്ദനം തന്നെയും നന്ദി നന്ദി ഗോകുലം മുന്നിട്ടു പോകത്തുടങ്ങിനാൻ ആകുലമായുള്ളോരുള്ളവുമായി അനകതുന്തുവി തനുമം നേരത്തു ദിനത തീർത്തു തെളിഞ്ഞു മേന്മേൽ തോയജലോചനം തന്നെയും ചിന്തിച്ചു പോയങ്ങു പുകിനാൻ മന്ദിരത്തിൽ കംസന്റെ ചൊല്ലിനാൽ കൈതവം പൂണ്ടുള്ള വാസവ വൈരികൾ പാരിലെങ്ങും ചാലെപ്പോയി ചെന്നോരോ ബാലകന്മാരെയും കാലന്നു നൽകി നടന്ന കാലം ഭൂതനായെന്നൊരു ഭൂസുരനാശിനി ഭൂതലം തന്നിൽ നടന്നെങ്ങുമേ സുന്ദരിയായൊരു നരിയായിട്ടു നന്ദഗൃഹത്തിലകത്തു പുക്കാൾ വാർകോലും കൊങ്കകൾ രണ്ടിലും ചെഞ്ചമ്മേ കാകോളം തെച്ചു ചമച്ചു നേരെ ബാലകമന്ദിരം തന്നോടെ ചരത്തു ചാലെപ്പോയി ചെന്നവൾ നോക്കുന്നേരം ചൊൽവെറ്റു നിന്നൊരു ശില്പം കലർന്നു നിന്നൽപ്പമായുള്ളൊരു തൽപ്പത്തിന്മേൽ ചാലക്കീടന്നങ്ങുകൊല്ലിഞ്ഞിടുന്ന ബാലകൻ തന്നെയും കാണായി വന്നു ദൂരത്തു നിന്നങ്ങു കണ്ടൊരു നേരത്തു ചാരത്തു ചെന്നു ചതിച്ചു പുക്കാൾ അണ്ടജനായകൻ തന്നോടെ ചരത്തു കുണ്ടലി താൻ ചെന്നോ പോകും പോലെ ഓമാനത്തു മുഖം തന്നിലേ നോക്കിക്കൊണ്ടോർത്തു നിന്നിടിനാളൊട്ടു നേരം ചീർത്തോരു കോപം പൂണ്ടന്തകൻ വരഞ്ഞു പാർത്തു നിന്നിടുമ്പോളെന്ന പോലെ മെല്ലവേ ചെന്നങ്ങോ തൊട്ടു നിന്നിടിനാൾ വല്ലവം വെല്ലുമാപ്പുവൽ മേനി രക്നാമെന്നിങ്ങനെ തന്നിലേ നന്നി നിന്നഗ്നിയെ ചെന്നോ തൊടുന്ന പോലെ പാരാതെ പിന്നെ എടുത്തു നിന്നിടിനാളാരോമൽ പൂങ്കനി പൈതൽ തന്നെ പാശമെന്നിങ്ങനെ നിർണയം പൂണ്ടിട്ടു പാമ്പിനെ ചെന്നങ്ങേടുക്കും പോലെ ഓമാനപ്പൂവൽ മെയ്മെനിയിൽ കൊണ്ടപ്പോൾ കോൾമായേർതിണ്ണമേഴുന്നു മെയ്യിൽ ഉമ്പാർഗോൻ നാട്ടിലെ പുതന തന്നെക്കാൾ മുമ്പിലെ പോവാനായെന്ന പോലെ നീണ്ടുള്ള ബാഹുക്കൾ കൊണ്ടവൽ പൂവൽ മെയ് പൂണ്ടുകൊണ്ടിടിനാളൊന്നുമെല്ലേ
പല്ലവമാണ്ടോരു സല്ലകി എന്നിട്ടു പാവക ജ്വാല നല്ലന പോലെ കമ്രമായുള്ളൊരു നന്മുഖം തന്നിലേ ചുംബിച്ചു മേവിനാളൊന്നുമെല്ലെ അങ്ങനമാരിലം നന്മുഖം കാണുമ്പോൾ അങ്ങനെ തോന്നാതോരില്ലയോരോ സൂതനായോരു പൈതലോ അന്നേരം പൂതന തന്നെയും നോക്കി നിന്നാൻ മസ്തകമേറിന കേസരി വിരന്താൻ മത്തേ ഭന്തന്നോടൽ നോക്കും പോലെ ആരാനും പൊന്നു വരുന്നതിൻ മുമ്പിലെ കാര്യം ആയതു സാധിക്കണം എന്നങ്ങോ നണ്ണിന ബുധനദാനപ്പോൾ നന്ദകുമാരൻ തൻ വായിൽ നേരെ ദുസ്തനം തന്നെയും നൽകി നിന്നിടിനാൾ ദുഷ്ടമാർക്കങ്ങനെ തോന്നി ന്യായം കൈകളെ കൊണ്ടു പീഡിച്ചു നിന്നേരം കൈടഭസുധനൻ ആയ ബാലൻ അമൂല തന്നെ കൂടിച്ചു നിന്നിടിനാൻ അമ്മ തൻ നന്മൂല എന്ന പോലെ പാൽകൊണ്ടു ചെഞ്ചമ്മേ പൈകിട്ട് ൂടഞ്ഞിട്ടാകൂലൻ ആകയാലെന്ന പോലെ കാറ്റിയും കൂടി കൂടിച്ചു കൊണ്ടിടിനാൻ താലോലിച്ചങ്ങവൾ നിൽക്കുമപ്പോൾ ഏറ്റമേഴുന്നൊരു പിടയെ കൊണ്ടവൾ ചീറ്റന്തി രണ്ടു കരഞ്ഞു പിന്നെ ഭൂതലം തന്നിൽ പതിച്ചു നിന്നിടിനാൾ ചേതനയോടു പിരിഞ്ഞു നേരെ പരമിയെന്നൊരു ഭൈരവി തന്നോടൽ ഘോരമായി വന്നങ്ങു വീഴുകയാൽ ഉഴിയുമെങ്ങുങ്കുലുങ്ങിതായ നേരം ആഴിയും കിഞ്ചിൽ കലങ്ങിതായി ചരത്തു നിന്നുള്ള ദരുക്കളെല്ലാമേ പരഞ്ഞേരിഞ്ഞു പാതിച്ചു തെങ്ങും വേപത്തെ പൂണ്ടുള്ള ഗോപികമാരെല്ലാം ഗോപാലന്മാരോടും കൂടിച്ചെമ്മേ കേടറ്റു നിന്നുള്ള ബാലകനുള്ളിടത്തോടിച്ചെന്നിടിനാർ പേടിയോടെ പൂതലം തന്നിൽ പതിച്ചു കേടന്നൊരു പൂതന തന്നെയും കണ്ടാരപ്പോൾ ഉമ്പർഗോൻ ചെന്നിട്ടു പക്ഷമാറുക്കയാൽ വമ്പ ീണോരു ശൈലം പോലെ നിലയും പൂണ്ടവൾ മാറിൽ കരേറിന ബാലകം തന്നെയും കണ്ടാർ പിന്നെ വങ്കുന്നിലേറി കളിച്ചു നിന്നിടുന്നോരങ്കുത പൈതലേ എന്ന പോലെ കണ്ടൊരു നേരമക്കൊണ്ടൽ നേർവർണനെ കൊണ്ടിങ്ങു പോരുവാൻ മണ്ടിച്ചെന്നാർ രക്തത്തെ കമിച്ചു ചത്തു കീടക്കുന്ന സർപ്പത്തിൻ ചരത്തു ചെല്ലും പോലെ ലീലകൾ കൊലുന്ന ബലനെ ചെഞ്ചമ്മേ താലോലി ചമ്പോടു കൊണ്ടുപോന്നാർ
ചേതനാവേറിട്ടോരാനമേൽ നിന്നോരു കേസരി പൈതല്ലേ എന്ന പോലെ ദുർഗ്രഹ ശങ്കയാലഗ്രനായുള്ളവൻ വിഗ്രഹം തന്നിൽ ന്യസിച്ചു പിന്നെ രക്ഷയെ ചെയ്തു തുടങ്ങിനാരെല്ലാരും അക്ഷണം വന്നുള്ള വല്ലവീമാർ ഗോമൂത്രം കൊണ്ടു കുളിപ്പിച്ചു നിന്നിട്ട് ഗോധൂളി ഏൽപ്പിച്ചു മെയ്യിലെങ്ങും ഗോവിന്നു കിഴങ്ങുന്നൊഴിച്ചു ചെഞ്ചമ്മേ ഗോപുച്ഛം കൊണ്ടങ്ങൊഴിഞ്ഞു നന്നായി ഗോമായം കൊണ്ടുള്ള ലേപവും പെണ്ണിനാർ ഗോശൃംഗം തന്നിലെ മണ്ണും കൊണ്ടും ഗോമായമായുള്ള രക്ഷയെ ചെയ്താര ഗോപകുമാരനു ഗോപികമാർ വൈകുണ്ഠൻ തന്നോടെ നമങ്ങളോരോന്നേ വൈകല്യം വാരാതെ ചൊല്ലി ചൊല്ലി പേചീതൻ വൻപീണി പൊക്കി നിന്നിടീനാർ അച്ചിമാരെല്ലാരും മെല്ലെ മെല്ലെ നന്ദനും വന്നങ്ങോ മന്ദിരം പുകീനാൻ അന്നേരം വല്ലവന്മാരുമായി പൂതലം തന്നിൽ പതിച്ചു കിടക്കുന്ന പൂതന തന്നോടൽ കണ്ടു പിന്നെ ആനകുന്തുവി തന്നോടെ ചൊല്ലിനെ മാനിച്ചു നിന്നാനം നന്ദനേറ്റം പിന്നെ എങ്ങെല്ലാരും ബുധനാഥനോടെ ഉന്നതമായുള്ള ഗേഹം തന്നെ ശസ്ത്രങ്ങൾ കൊണ്ടു തറിച്ചു നിന്നങ്ങനെ പത്തു നൂറായിരം ഖണ്ഡമാക്കി ദൂരത്തു കൊണ്ടുപോയി ചുട്ടുകളഞ്ഞുടൻ നേരത്തു വന്നു കുളിച്ചു പിന്നെ നാരായണൻ തൻ്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടോരോരോ വേലയുമാചരിച്ചാർ.